Welcome to Bigg Boss Season 8. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ബിഗ് ബോസിൻ്റെ പ്രഡിക്ഷൻ ലിസ്റ്റിൻ്റെ ഒക്കെ കാലമാണ്. അപ്പോൾ എല്ലാവരും പ്രഡിക്ഷൻസ് ഇടുന്നുണ്ട്. നമുക്കും ചുമ്മാ ഒരു പ്രഡിക്ഷൻ ഇടാം, ആരൊക്കെ വരും സാധ്യതയുണ്ടെന്ന്, സാധ്യതാ പട്ടിക. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഞാൻ പറയുന്നത് ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള അമീനാണ്, ഇൻസ്റ്റയിലൊക്കെ വീഡിയോ ചെയ്യുന്നത്. പിന്നീട് സ്വാസിക വിജയ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സിനിമയും സീരിയലും ഒരേപോലെ കൊണ്ടുപോകുന്ന സ്വാസിക വിജയ്. പിന്നീട് ജാസി ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറാണ്. പിന്നീടും സീരിയലിൽ നല്ല ആക്റ്റീവായിട്ടുള്ള രേഖ രതീഷും വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇപ്പോൾ ബാലൻ മൂവിയിൽ റീസെൻ്റായിട്ട് നല്ലൊരു ആക്ടിങ് ചെയ്ത ബീന ആൻ്റണി സീരിയലിലും ഒക്കെ ഉണ്ടായിരുന്ന ആളാണ്. പിന്നെ ബ്യൂട്ടി വ്ളോഗറായിട്ടുള്ള ഗ്ലാമി ഗംഗ വരാൻ ചാൻസ് ഉണ്ട്. ഗ്ലാമി ഗംഗയും നേരത്തെയൊക്കെ വിളിച്ചിട്ടുണ്ട്. പിന്നെ നിരവധി സിനിമയും സീരിയലൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് സോന നായർ. ഇപ്പോൾ പിന്നെ റീസെൻ്റായിട്ട് നീന കുറുപ്പും വരാൻ ചാൻസ് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അടുത്ത വീഡിയോ ഒക്കെ ആണ്. ലവ് ആൻഡ് ബൈ.